ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് മൈ അനദർ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റൂബി പ്ലാന്റിംഗ് ആണ്. ആൾറെഡി നട്ട റൂബി ഒരുപാട് വളർന്നിറങ്ങിയപ്പോൾ അതിൽ നിന്ന് ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയെടുത്ത് തൊട്ടടുത്തായിട്ട് നട്ടു കൊടുക്കുകയാണെന്ന്. ഈ റൂബി പ്ലാന്റ് എന്ന് പറയുന്നത് പൂവൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു സാധാരണ ഇലച്ചെടിയാണിത്. ഇതിനെ മറ്റു ചെടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ കളർ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ കളറാണ് ഈ ചെടിക്കുള്ളത്. ഞാൻ നട്ടാൽ പൊടിക്കുന്ന ചുരുക്കം ചില ചെടികളിലൊന്നാണ് റൂബി. കാരണം ഇതിന് പ്രത്യേകിച്ച് വളമോ വെള്ളമോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴിച്ച് നട്ടു കൊടുത്താൽ പൊടിച്ചു വരുന്ന ഒരു ചെടി കൂടിയാണിത്. നമുക്ക് വഴിയരികിലോ അല്ലെങ്കിൽ അതിരിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരു വേലി പോലെ തീർക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ചെടി കൂടിയാണ് നമ്മൾ ഈ റൂബി പ്ലാന്റ് എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ഈ സൈഡിലോട്ട് നട്ടു കൊടുക്കുകയാണ്. ഇതൊരുപാട് വളർന്നിറങ്ങുമ്പോൾ പിന്നെയും കട്ട് ചെയ്ത് അടുത്ത സ്ഥലത്തോട്ട് നട്ടു കൊടുക്കുക. അങ്ങനെ വീട്ടിലോട്ട് കയറി പോകുന്ന വഴി കംപ്ലീറ്റ് ആയിട്ട് ഇത് കൊണ്ട് നിറയ്ക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.